എല്ലാവരും എത്തിയിട്ടുണ്ട് ഇല്ലേ? ആ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കഥ പറഞ്ഞു ഇല്ലേ? അങ്ങനെ ഇല്ല, അത് നന്നായി കഥ പറഞ്ഞു കേട്ടാ. കേട്ടിരിക്കാൻ തോന്നുന്നു, നല്ല കഥകളായിരുന്നു. പിന്നെ അതുപോലെ എഴുതി പഠിച്ചു, പറഞ്ഞു, വായിച്ചു പഠിച്ചു, ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതുപോലെയുള്ള ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ ചെയ്യണ്ടേ? രസകരമായ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാം. രണ്ട് പ്രവർത്തനമേ ഉള്ളൂ. അപ്പോൾ പുസ്തകത്തെടുത്ത് റെഡിയായിരിക്കാം. പേജ് നമ്പർ ഞാൻ പറയും, ശ്രദ്ധിക്കാം. എന്നിട്ട് പറയുന്ന പ്രവർത്തനം ചെയ്ത ശേഷം ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചിരിക്കാം. ഓക്കെ. പഠന പ്രവർത്തനം ഒന്ന്, നോക്കാം കണ്ടെത്താം. എന്താണ് നോക്കേണ്ടത്? പാഠത്തിൽ മഴ എന്ന വാക്ക് എത്ര വട്ടം വന്നു കണ്ടെത്തു, അടിയിൽ വരയിടൂ. അപ്പം എന്താ വേണ്ടത്? പാഠം നോക്കുക, അതിൽ മഴ എന്ന് വരുന്ന ഭാഗത്തൊക്കെ, മഴയുടെ അടിയിലൊക്കെ ഓരോ വര വരയ്ക്കുക. എന്നിട്ട് എത്ര എണ്ണം ഉണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞോളൂ കേട്ടാ. മഴ ഇത്ര എണ്ണം ഞങ്ങൾക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ട് ആ പേജിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരാം. ഓക്കെ, ഇതാണ് ആദ്യത്തെ പ്രവർത്തനം. ഇനി രണ്ടാമത്തെ പ്രവർത്തനം, പഠന പ്രവർത്തനം രണ്ട്, സന്തോഷിക്കുന്നതാരെല്ലാം. പേജ് നമ്പർ 20 ആണ് കേട്ടോ. അതിൽ നോക്കിയേ, നാല് വരി കൊടുത്തിട്ടുണ്ട്, ഒന്ന് വായിക്കാം. മഴ വന്നപ്പോൾ സന്തോഷം, തവളക്കുട്ടന് സന്തോഷം. മഴ വന്നപ്പോൾ സന്തോഷം, ചെടികൾക്കെല്ലാം സന്തോഷം. നാല് വരിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ തവളക്കുട്ടനെ എന്നുള്ളതും ചെടികൾക്കെല്ലാം എന്നുള്ളതും റെഡ് കളറിൽ എഴുതിയിട്ടുണ്ട്. അതായത് അത് എഴുതി പഠിക്കണം. അത് മാറ്റിയിട്ട് ചിലപ്പോൾ ഫിൽ ചെയ്യാനൊക്കെ തരും. അപ്പം അത് ശ്രദ്ധിച്ചോളൂ. ഇനി എന്താ ചോദ്യം? മഴ വന്നപ്പോൾ സന്തോഷിക്കുന്നവരെ എല്ലാം ചേർത്ത് ഈ പാട്ട് ഇനിയും പാടാം. ഇനി ആ പേജിലൊക്കെ നോക്കിയേ, കുറേ പേര് മഴ വന്നപ്പോൾ സന്തോഷിക്കുന്നവരുണ്ട്. അവരുടെ ഒന്നും നമ്മൾ എഴുതിയിട്ടില്ല. അപ്പോൾ ഇനിയും വരികൾ ഫില്ല് ചെയ്യണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ചെയ്യാൻ പറ്റില്ലേ? സുഖല്ലേ? ഒന്ന് നോക്കിയേ, മഴ വന്നപ്പോൾ സന്തോഷം, ആരാണ് പിക്ചറിൽ? ആ കിളികൾക്കെല്ലാം സന്തോഷം. നെക്സ്റ്റ് വരി നമുക്ക് എഴുതാം, മഴ വന്നപ്പോൾ സന്തോഷം, മുയലമ്മാവിന് സന്തോഷം. അടുത്ത വരിയാ, മഴ വന്നപ്പോൾ സന്തോഷം, പൂവാലിപ്പശുവിന് സന്തോഷം. കണ്ടാ? അപ്പം അതൊക്കെ നമുക്ക് ഫില്ല് ചെയ്യണം. എന്നിട്ട് ഇതും എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തരണം. എഴുതി പഠിക്കേണ്ട കാര്യം മറക്കരുത്. തവളക്കുട്ടനെ എഴുതി പഠിക്കണം, ചെടികൾക്കെല്ലാം എന്ന് എഴുതി പഠിക്കണം. കിളി നമ്മൾ പഠിച്ചതാണ്, എന്നാലും കിളികൾക്കെല്ലാം എന്ന് എഴുതണം. പിന്നെ മുയലമ്മാവനെ, പൂവാലിപ്പശുവിനെ, ഇത് എഴുതി പഠിക്കേണ്ട വാക്കുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രണ്ട് പ്രവർത്തനവും കഴിഞ്ഞു. നല്ല മിടുക്കന്മാരും മിടുക്കികളുമായി ഇത് വേഗം എഴുതാം. ഓക്കേ, ബൈ ബൈ.